എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ കർത്താവും രക്ഷകനും ദൈവവുമാകുന്ന യേശു കർത്താവിൻ്റെ നാമത്തിലുള്ള സ്നേഹ വന്ദനങ്ങളെ അറിയിക്കട്ടെ. കുറച്ച് നാളുകൾക്ക് ശേഷം വീണ്ടും മാറ്റമില്ലാത്ത ദൈവത്തിൻ്റെ വചനവുമായി നിങ്ങളുടെ മുമ്പാകെ വന്നിരിപ്പാൻ ദൈവം നൽകിയ നല്ല സാവകാശത്തിനായി ഞാൻ എൻ്റെ ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു. വേഗത്തിൽ കർത്താവ് ദിവസങ്ങളിൽ ധ്യാനിപ്പിച്ച ഒരു വേദപുസ്തക ഭാഗം നമുക്കൊരുമിച്ച് ധ്യാനിക്കാം. അപ്പസ്തോലനാകുന്ന പൗലോസ് റോമർക്കെഴുതിയ ലേഖനത്തിൻ്റെ 11 അധ്യായം അതിൻ്റെ 1 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ വേഗത്തിൽ വായിക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ ദൈവം സ്വജനത്തെ തള്ളിക്കളഞ്ഞുവോ എന്ന് ഞാൻ ചോദിക്കുന്നു. ഒരു നാളും ഇല്ല. ഞാനും ഇസ്രായേലിനല്ലോ, അബ്രഹാമിൻ്റെ സന്തതിയിൽ ബെന്യാമിൻ ഗോത്രത്തിൽ ജനിച്ചവൻ തന്നെ. ദൈവം മുന്നറിഞ്ഞിട്ടുള്ള തൻ്റെ ജനത്തെ തള്ളിക്കളഞ്ഞിട്ടില്ല. ഏലിയാവിൻ്റെ ചരിത്രത്തിൽ തിരുവെഴുത്തു പറയുന്നത് അറിയുന്നില്ലയോ? അവൻ ഇസ്രായേലിന് വിരോധമായി, കർത്താവെ, അവർ നിന്റെ പ്രവാചകന്മാരെ കൊന്ന് നിന്റെ യാഗപീഠങ്ങളെ ഇടിച്ചു കളഞ്ഞു. ഞാൻ ഒരുത്തൻ മാത്രം ശേഷിച്ചിരിക്കുന്നു. അവർ എനിക്കും ജീവഹാനി വരുത്തുവാൻ നോക്കുന്നു എന്ന് ദൈവത്തോട് വാദിക്കുമ്പോൾ അവന് അരുളപ്പാടുണ്ടായതെന്ത്? ബാലിന് മുട്ടുകുത്താത്ത 7000 പേരെ ഞാൻ എനിക്കായി ശേഷിപ്പിച്ചിരിക്കുന്നു എന്നു തന്നെ. അങ്ങനെ ഈ കാലത്തിലും കൃപയാലുള്ള തിരഞ്ഞെടുപ്പിന് പ്രകാരം ഒരു ശേഷിപ്പുണ്ട്. കൃപയാൽ എങ്കിൽ പ്രവൃത്തിയാൽ അല്ല, അല്ലെങ്കിൽ കൃപ കൃപയല്ല. ആകയാൽ എന്ത്? ഇസ്രായേൽ താൻ തിരഞ്ഞത് പ്രാപിച്ചില്ല, തിരഞ്ഞെടുക്കപ്പെട്ടവർ അത് പ്രാപിച്ചു, ശേഷമുള്ളവരോ കഠിനപ്പെട്ടിരിക്കുന്നു. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ജീവനും ആത്മാവുമാകുന്ന അങ്ങയുടെ വചനങ്ങൾ ഈ നല്ല സമയത്ത് ഞങ്ങൾക്ക് ഒരുമിച്ച് ധ്യാനിപ്പാൻ അവിടുന്ന് കൃപ തരുന്നതിനായി സ്തോത്രം. അങ്ങയുടെ വചനങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ 30, 60, 100 മേനി ഫലമായി തീരുവാൻ അവിടുത്തെ ആത്മാവിനാൽ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കേൾക്കുന്ന ജനത്തിന്, സംസാരിക്കുന്ന അടിയന് ഈ തിരുവചനങ്ങൾ അനുഗ്രഹമാക്കി അവിടുന്ന് തീർക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. പൗലോസ് അപ്പസ്തോലൻ റോമർക്കെഴുതിയ ലേഖനത്തിൻ്റെ 11 അധ്യായത്തിൽ ഇസ്രായേലിൻ്റെ ഒരു ശേഷിപ്പ് കർത്താവിന് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നുവെന്നും അവരുടെ ഹൃദയ കാഠിന്യം ജാതികളായിരിക്കുന്ന നമ്മൾക്ക് അനുഗ്രഹത്തിന് കാരണമായി തീർന്നു എന്നതിനെക്കുറിച്ചും, ഒടുവിൽ ഇസ്രായേലിൻ്റെ പൂർണ്ണമായ വീണ്ടെടുപ്പ്, രക്ഷയെക്കുറിച്ചും ഈ 11 അധ്യായത്തിൽ അപ്പസ്തോലൻ പ്രസ്താവിച്ചിരിക്കുന്നു. എന്നാൽ ഈ നാം വായിച്ച 1 മുതൽ 7 വരെയുള്ള വാക്യങ്ങളിൽ പൗലോസ് ഒരു കാര്യം ചോദിക്കുന്നു. എന്നാൽ ദൈവം സ്വന്തം ജനത്തെ തള്ളിക്കളഞ്ഞുവോ എന്ന് ഞാൻ ചോദിക്കുന്നു. ഇല്ല, ഒരു നാളുമില്ല. ഈ പുസ്തകം എഴുതിയിരിക്കുന്ന പൗലോസ് ഇസ്രായേലിനാണ്, അബ്രഹാമിൻ്റെ സന്തതിയാണ്, ബെന്യാമിൻ ഗോത്രത്തിൽ ജനിച്ചവനാണ്. കർത്താവിൻ്റെ അപ്പസ്തോലന്മാർ ഇസ്രായേലിലാണ്. ഒരു വലിയ വിഭാഗം തന്നെ ഇസ്രായേലിൽ കർത്താവായ യേശുവിൻ്റെ കാലത്ത് യേശുവിനെ അംഗീകരിക്കുകയും വിശ്വസിക്കുകയും ചെയ്തിരിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷത്തിൽ പുരോഹിതന്മാരിൽ ഒരു കൂട്ടം തന്നെ കർത്താവിൽ വിശ്വസിച്ചതിനെക്കുറിച്ച് നമുക്ക് വായിക്കുവാനായിട്ട് സാധിക്കുന്നു. എന്നാൽ തിരഞ്ഞെടുക്കപ്പെട്ടത് മുഴുവൻ ജനമായിരിക്കുമ്പോൾ അതിൽ ഒരംശം മാത്രമാണ് കർത്താവിൽ വിശ്വസിപ്പാൻ ഇടയായി തീർന്നത് എന്ന് പൗലോസ് അവിടെ വ്യക്തമാക്കുന്നു. ശേഷമുള്ളതിന് ഹൃദയ കാഠിന്യം സംഭവിച്ചു. ആ ഹൃദയ കാഠിന്യം നമുക്ക് ജാതികളാകുന്ന നമുക്ക് രക്ഷയായി തീരുവാൻ ഇടയായി തീർന്നു. എന്നാൽ ജാതികളിലൂടെ സ്വന്തം ജനത്തിന് എരിവ് വരുത്തി ദൈവം അവരെ പൂർണ്ണമായ രക്ഷയിലേക്ക് കൊണ്ടുവരുമെന്നും പൗലോസ് ഇതിൽ വ്യക്തമാക്കി നമ്മളോട് പറയുന്നു.
ഈ പതിനൊന്നാം അധ്യായത്തിൻ്റെ 1 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ നാം ചിന്തിക്കുമ്പോൾ അവിടെ പൗലോസ് ഒരു ഉദാഹരണം കൊടുത്തിട്ടുണ്ട്. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകത്തിലെ ഏലിയാവിൻ്റെ ചരിത്രത്തെക്കുറിച്ച്. അവിടെ ആഹാബും ഇസബേലും ബാലിനെ ആരാധിക്കുവാൻ ദൈവത്തിൻ്റെ ജനത്തെ പ്രേരിപ്പിക്കുകയും ദൈവത്തിൻ്റെ പ്രവാചകന്മാരെ കൊന്നൊടുക്കുകയും ബാൽ ആരാധന ആ ദേശത്ത് പ്രസിദ്ധമാക്കുകയും ചെയ്തപ്പോൾ ഏലിയാവെന്ന ഒരൊറ്റ പ്രവാചകൻ ദൈവത്തിന് വേണ്ടി പോരാടുകയും യഹോവയുടെ നാമത്തെ സകല ജനത്തിൻ്റെയും രാജാവിൻ്റെയും ബാലൻ്റെ പ്രവാചകന്മാരുടെയും മുമ്പാകെ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നതൊക്കെയും നാം രാജാക്കന്മാരുടെ 1 പുസ്തകത്തിൽ വായിക്കുന്നുണ്ട്. എന്നാൽ ബാലിൻ്റെ 450 പ്രവാചകന്മാരെ കൊന്നുകളഞ്ഞ യെശയ്യാവിൻ്റെ പ്രവൃത്തിയിൽ രോക്ഷം പൂണ്ട ഇസബേൽ ഏലിയാവിനെയും തൻ്റെ പ്രവാചകന്മാർ എങ്ങനെയാണോ കൊല്ലപ്പെട്ടത് അതുപോലെ നശിപ്പിച്ചു കളയുമെന്ന് അവൾ പറഞ്ഞ വാക്ക് കേട്ട് ഒരു ചൂരച്ചെടിയുടെ അടിയിൽ കയറി ഒളിച്ചിരുന്ന് കർത്താവിനോട് കണ്ണുനീരോട് പ്രാർത്ഥിക്കുന്നത് പൗലോസ് ഇവിടെ കൊടുത്തിരിക്കുകയാണ്. അവർ ഇസ്രായേലിന് വിരോധമായി, കർത്താവെ, അവർ നിന്റെ പ്രവാചകന്മാരെ കൊന്ന് നിന്റെ യാഗപീഠങ്ങളെ ഇടിച്ചു കളഞ്ഞു, ഞാൻ ഒരുത്തൻ മാത്രം ശേഷിച്ചിരിക്കുന്നു, അവർ എനിക്കും ജീവഹാനി വരുത്തുവാൻ നോക്കുന്നു എന്ന് ദൈവത്തോട് വാദിക്കുമ്പോൾ അവന് അരുളപ്പാടുണ്ടായതെന്ത്? ബാലിന് മുട്ടുകുത്താത്ത 7000 പേരെ ഞാൻ എനിക്കായി ശേഷിപ്പിച്ചിരിക്കുന്നു എന്നു തന്നെ. ഏലിയാവ് അതറിഞ്ഞില്ല. എന്നാൽ ഇസ്രായേലിൽ ബാലിന് മുട്ടുമടക്കാത്ത 1,000 എണ്ണത്തെ കർത്താവ് തനിക്കു വേണ്ടി വേർതിരിച്ചിരുന്നു. സ്തോത്രം. എന്നിട്ട് പൗലോസോട് പറയുന്നു, അങ്ങനെ ഈ കാലത്തിലും കൃപയാലുള്ള തിരഞ്ഞെടുപ്പിൻ പ്രകാരം ഒരു ശേഷിപ്പുണ്ട്. പൗലോസ് ഈ ലേഖനം എഴുതുമ്പോൾ പൗലോസ് പറയുന്നു, കൃപയാൽ ഈ കാലത്തിലും തിരഞ്ഞെടുപ്പിൻ പ്രകാരം ഒരു ശേഷിപ്പുണ്ട്. ഇന്ന് ഈ ദൈവവചനം നാം ഒരുമിച്ച് ധ്യാനിക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ട ഒരു സത്യമുണ്ട്. എന്നെ ദൈവം ഹൃദയത്തിൽ പ്രേരിപ്പിച്ചതും അതാണ്, ഈ കാലഘട്ടത്തിലും കൃപയാൽ ബാലിന് മുട്ടുമടക്കാത്ത ഒരു ശേഷിപ്പ് തൻ്റെ പുത്രനാകുന്ന യേശുവിൻ്റെ മടങ്ങി വരവെങ്കിൽ അവനോടുകൂടെ എടുക്കപ്പെടുവാൻ ദൈവം ഈ ഭൂമിയിൽ ശേഷിപ്പിച്ചിരിക്കുന്നു. പ്രൈസ് ദ ലോർഡ്. നാം ഇന്ന് പുതിയ നിയമത്തിൽ ആയിരിക്കുന്നു. പഴയ നിയമത്തിൽ കനാനിയ ദേവനാണ് ബാൽ എന്ന് പറയുന്ന വിഗ്രഹം. പുതിയ നിയമത്തിലായിരിക്കുന്ന നമുക്ക് വിഗ്രഹങ്ങളില്ല. വിഗ്രഹം ദൈവവചനത്തിന് എതിരാണെന്ന് നാം വ്യക്തമായി മനസ്സിലാക്കുന്നു. എന്നാൽ പുതിയ നിയമ വിശ്വാസി ആയിരിക്കുന്ന നാം ആ പഴയ നിയമകാലത്ത് ഇസ്രായേൽ അറിയാതെ ബാലിലേക്ക് തങ്ങളുടെ ഹൃദയം മാറിപ്പോയതുപോലെ പുതിയ നിയമ വിശ്വാസിയാകുന്ന നമ്മളുടെ ജീവിതവും ഹൃദയവും ബാലിന് മുമ്പിൽ മുട്ടുമടക്കുന്നുണ്ടോ എന്ന ഒരു ചോദ്യമാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ ചിന്തിപ്പിക്കുവാനിടയായി തീർന്നത്. ഇസ്രായേലിനെ പോലെ തിരഞ്ഞെടുക്കപ്പെട്ട വിളിക്കപ്പെട്ട ഒരു കൂട്ടം ജനം ആത്മാവിലും സത്യത്തിലും ദൈവത്തെ ആരാധിക്കുന്ന ദൈവജനം എന്ന് പേർ പറയുന്ന നാം ദൈവത്തിന് വിരോധമായി, ദൈവവചനത്തിന് എതിരായി ബാലിന് നാം പോലും അറിയാതെ മുട്ടുമടക്കുന്നുണ്ടോ? ഈ ഒരു ചിന്ത ഹൃദയത്തിൽ തരുവാൻ ദൈവം ഇടയാക്കി. 2-3 കാര്യങ്ങൾ കർത്താവ് ഈ കാര്യത്തോടുള്ള ബന്ധത്തിൽ എൻ്റെ ഹൃദയത്തിൽ ചിന്തിപ്പിക്കുവാനിടയായി തീർന്നു. സ്തോത്രം. ആരാണ് ഈ ബാൽ? എങ്ങനെയാണ് ഇസ്രായേൽ ഈ ബാലിലേക്ക് തിരിഞ്ഞു പോകുവാൻ കാരണമുണ്ടായത്? സ്തോത്രം. ബാൽ എന്ന് പറയുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു കനാനിയ ദേവനാണ്. തൻ്റെ സ്വന്തം ജനമാകുന്ന ഇസ്രായേലിന് തേനും പാലും ഒഴുകുന്ന കനാൻ ദേശം ദൈവം വാഗ്ദത്തം കൊടുത്തു. ആ ദേശത്ത് വസിക്കുന്ന കനാനിയർ സേവിച്ചു പോന്ന ദൈവമാണ് ബാൽ എന്ന് പറയുന്ന ദേവൻ.
ബാല് ഒരു കാളയുടെ പ്രതിമയാണ്. ബാലിനെ അവർ ആരാധിച്ചിരുന്നത് നല്ല ഫല സമൃദ്ധിക്കും, പ്രത്യുൽപാദനത്തിനും, നല്ല മഴയ്ക്കും ശക്തിയുടെ പ്രതിരൂപവുമായിട്ടാണ് ആ ദേവനെ അവർ ആരാധിച്ചിരുന്നത്. ഇസ്രായേൽ എപ്രകാരം ഈ ബാലിലേക്ക് അവരുടെ ഹൃദയം കടന്നുപോയി എന്ന് അറിയാമോ? തിരുവചനത്തിൽ അത് കൊടുത്തിരിക്കുന്നത് ഇപ്രകാരമാണ്. നാം സംഖ്യാപുസ്തകത്തിൻ്റെ 25-ാമത്തെ അധ്യായം നാം വായിക്കുമ്പോൾ ഒന്നാമത്തെ ചിന്ത കർത്താവ് എനിക്ക് അവിടെ തരുവാനിടയായി. 25-ാം അധ്യായത്തിൻ്റെ 1 മുതലുള്ള വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ അവിടെ ഇപ്രകാരം എഴുതിയിരിക്കുന്നു. ഇസ്രായേൽ ശിത്തീമിൽ പാർക്കുമ്പോൾ ജനം മോവാബ്യ സ്ത്രീകളുമായി പരസംഗം തുടങ്ങി. അവർ ജനത്തെ തങ്ങളുടെ ദേവന്മാരുടെ ബലികൾക്ക് വിളിക്കുകയും ജനം ഭക്ഷിച്ച് അവരുടെ ദേവന്മാരെ നമസ്കരിക്കുകയും ചെയ്തു. ഇസ്രായേൽ ബാൽ പെയോരിനോട് ചേർന്നു. യഹോവയുടെ കോപം ഇസ്രായേലിന്റെ നേരെ ജ്വലിച്ചു. മോവാബ്യ സ്ത്രീകളിലുള്ള മോഹം ഇസ്രായേലിലെ പുരുഷന്മാരെ ബാൽ പെയോരിനോട് ചേരുവാൻ ഇടയാക്കി തീർത്തു. ദൈവം പുതിയ നിയമവിശ്വാസിയാകുന്ന നമ്മളെ ഓരോരുത്തരെയും ചിന്തിപ്പിക്കുന്ന ഒരു വിഷയം, ഇന്ന് നാം ഒരു വിഗ്രഹത്തെ കണ്ണുകൊണ്ട് കണ്ട് ആരാധിക്കുന്നില്ല. എന്നാൽ ഒരു വിഗ്രഹം ദൈവത്തെക്കാൾ ഉപരിയായി എന്ത് നമ്മുടെ ഹൃദയത്തിൽ സ്ഥാനം പിടിച്ചാലും അത് വിഗ്രഹമാണ് എന്ന് നാം എല്ലാവരും തന്നെ അറിയുന്നു. മോഹം എന്നുള്ളത് മനുഷ്യനെ പാപത്തിലേക്ക് നയിക്കുന്ന ഒരു വലിയ വികാരമാണ്. യാക്കോബ് തന്റെ വചനത്തിൽ ഇപ്രകാരം എഴുതിയിരിക്കുന്നു, മോഹം പാപത്തെയും പാപം മരണത്തെയും പ്രസവിക്കുന്നു. മോബാബി സ്ത്രീകളോടുള്ള മോഹം പരസംഗത്തിലേക്കും അവരോട് കൂട്ടിച്ചേരുവാൻ, അവരുടെ ദേവന്മാരെ ആരാധിക്കുവാൻ, അവരുടെ ഉത്സവങ്ങളിൽ പങ്കെടുക്കുവാനും ഇസ്രായേൽ ജനത്തിന് ഇടയായിത്തീർന്നു. മോഹം അവരെ പാപത്തിലേക്ക് കൊണ്ടുപോകുവാൻ ഇടയായിത്തീർന്നു. ഇന്ന് കർത്താവായ യേശുവിനെ രക്ഷകനും നാഥനും ആയി സ്വീകരിച്ച് ആത്മാവിലും സത്യത്തിലും ദൈവത്തെ ആരാധിക്കുവാൻ തിരഞ്ഞെടുക്കപ്പെട്ട ദൈവജനം, ഇസ്രായേലിനെ ദൈവം തിരഞ്ഞെടുത്തത് തൻ്റെ നാമമഹത്വം അവരിലൂടെ ജാതികളുടെ ഇടയിൽ വെളിപ്പെടുത്തുവാൻ തിരഞ്ഞെടുക്കപ്പെട്ട ജനം, ആ ജനത്തെ പോലെ ഇന്നും ദൈവത്തിൻ്റെ നാമമഹത്വത്തിനായി അവൻ്റെ ഹിതവും ആലോചനയും ലോകത്തിൽ അറിയിക്കുവാനായി അവൻ്റെ നാമത്തെ ഉയർത്തുവാനായി തിരഞ്ഞെടുക്കപ്പെട്ട ജനം, ദൈവത്തെക്കാൾ അധികമായി മറ്റെന്തിനെ എങ്കിലും നാം സ്നേഹിക്കുന്നുവോ, നാം മോഹിക്കുന്നുവോ? ഒരു വിഗ്രഹത്തിൻ്റെ മുമ്പിലല്ല, എന്നാൽ നാം വണങ്ങുന്നത് മോഹത്താൽ സാത്താൻ്റെ തന്ത്രങ്ങളിൽ നാം കുടുങ്ങിപ്പോയി ദൈവത്തിന് വിരോധമായി തെറ്റ് ചെയ്യുവാൻ ഇടയായിത്തീരുന്നുവെന്ന സത്യം നാം മറന്നു പോകരുത്. കൺമോഹം, ജഡമോഹം, ജീവനത്തിൻ്റെ പ്രതാപം, ഇവ ഒന്നും പിതാവിൽ നിന്ന് അല്ല. ലോകവും അതിൻ്റെ മോഹങ്ങളും ഒഴിഞ്ഞു മാറിപ്പോകും. ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുന്നവനോ എന്നേക്കും നിലനിൽക്കും. ലോകത്തിൻ്റെ മോഹം, ലോകത്തോടുള്ള മോഹം ദൈവത്തോടുള്ള ശത്രുത്വമാണ് എന്ന് ദൈവത്തിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ച ഒരു ദൈവ പൈതൽ ലോകത്തിൽ നിന്നും ഓരോ ദിവസവും വേർപ്പെടേണ്ടവനാണ് എന്ന സത്യം മറന്നു പോകരുത്. യോഹനാന്റെ സുവിശേഷത്തിൽ കർത്താവായ യേശു ക്രിസ്തു 17-ാം അധ്യായത്തിൽ തന്നെ ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഇപ്രകാരം പറയുന്നു ഒരു വാക്ക്, ഞാൻ ലൗകികൻ അല്ലാത്തതുപോലെ ഇവരും ലൗകികർ അല്ല. യേശു കർത്താവിനെ ലോകമോഹങ്ങൾ വശീകരിക്കുവാൻ ഇടയായി തീർന്നില്ല. ദൈവജനം യേശുവിനെ പോലെയായി തീരുക എന്നുള്ളത്
നമ്മളെ വിളിച്ചു വേർതിരിച്ച് ദൈവത്തിന് നമ്മുടെ മേലുള്ള ഉദ്ദേശമാണ്, ഇഷ്ടമാണ് എന്ന സത്യം നാം മറന്നു പോകരുത്. മോഹങ്ങൾ നാം പോലും അറിയാതെ നമ്മുടെ ഹൃദയത്തിൽ ഇടം പിടിച്ച് ബാലിനെ ആരാധിക്കുവാൻ തക്കവണ്ണം ദൈവത്തെക്കാൾ ഉപരിയായി നമ്മുടെ ഹൃദയത്തിൽ സ്ഥാനം പിടിച്ച് ബാലിനെ ആരാധിപ്പാൻ തക്കവണ്ണം ഇടയായി തീരരുത് എന്ന് ഈ വചനത്തിലൂടെ സ്നേഹത്തോടെ ഞാൻ ഓർമ്മിപ്പിക്കട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിനെ ലൂക്കായുടെ സുവിശേഷം 4-ാം അധ്യായത്തിൽ ഉപവാസത്തിൻ്റെ നാളുകളിൽ സാത്താൻ പരീക്ഷിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. 3 കാര്യങ്ങളിൽ പരീക്ഷിച്ചു. അതിലൊന്ന്, ഒരു ഉയർന്ന മലയിൽ കൊണ്ടുപോയിട്ട് ലോകവും അതിലുള്ളതൊക്കെയും കർത്താവിന് കാണിച്ചു കൊടുത്തു. നീ എന്നെ വീണ് നമസ്കരിച്ചാൽ ഇതൊക്കെയും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു, ഞാൻ നിനക്ക് തരാം എന്നാണ് കർത്താവിനോട് പറഞ്ഞത്. സക്ഷാൽ വചനമാകുന്നവൻ, പിതാവിൻ്റെ ഇഷ്ടം ഭൂമിയിൽ നിറവേറ്റുവാൻ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നവൻ, ജഡത്തെ ആത്മാവിനാൽ മരിപ്പിച്ച് നമുക്ക് മാതൃക കാണിച്ചു തന്ന കർത്താവായ യേശു ക്രിസ്തു, ലോകത്തിൻ്റെ മോഹങ്ങൾ ആസ്വദിക്കുവാനല്ല ഈ ലോകത്തിൽ വന്നത്, പ്രത്യുത പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റി പാപികളായ മക്കളെ തൻ്റെ പാപങ്ങളിൽ നിന്ന് വിടുവിച്ച് കർത്താവിനൊരു വിശുദ്ധ ജാതിയാക്കി തെരഞ്ഞെടുക്കുവാൻ ഹല്ലേലൂയ അയക്കപ്പെട്ടവനായ കർത്താവ് സാത്താനോട് പറഞ്ഞു, നിന്റെ ദൈവമായ കർത്താവിനെ മാത്രമേ ആരാധിക്കാവൂ എന്ന് തിരുവെഴുത്ത് പറയും. പ്രൈസ് ദി ലോർഡ്. സ്തോത്രം. ഈ ലോകത്തിൽ ഒരു ദൈവ പൈതലിന് വേണ്ടത് എന്തെന്ന് നമ്മളെ സൃഷ്ടിച്ചു വിളിച്ചു വേർതിരിച്ച ദൈവത്തിന് നന്നായി അറിയാം. ലോകത്തിലും അതിൻ്റെ മോഹങ്ങൾക്കും പിന്നാലെ പോകുന്ന ഒരു പൈതലെ നീ പോലും അറിയാതെ നിന്റെ ഹൃദയം ബാലിന് അടിമപ്പെട്ടു പോകരുത്, അതിന് വിട്ടുകൊടുക്കരുത് എന്ന് ഇന്ന് പകൽക്കാലം, ഇന്ന് ഈ വചനം കേൾക്കുന്ന സമയം സ്നേഹത്തോടെ ഞാൻ ഓർമ്മിപ്പിക്കട്ടെ. 2-ാമത്തത്, ന്യായാധിപന്മാരുടെ പുസ്തകം 3-ാം അധ്യായത്തിന് ഒരു ഭാഗം കർത്താവിനെ ചിന്തിപ്പിക്കുവാനിടയായി തീർന്നു. 3-ാം അധ്യായത്തിൽ 1 മുതലുള്ള വാക്യങ്ങൾ ഇപ്രകാരം പറയുന്നു, കനാനിലെ യുദ്ധങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലാത്ത ഇസ്രായേലിനൊക്കെയും പരീക്ഷിക്കേണ്ടതിനും യുദ്ധം അറിഞ്ഞിട്ടില്ലാത്ത ഇസ്രായേൽ മക്കളുടെ തലമുറകളെ യുദ്ധം അഭ്യസിപ്പിക്കേണ്ടതിനുമായി യഹോവ വച്ചിരുന്ന ജാതികളാണിത്. ഫെലിസ്തീയരുടെ 5 പ്രഭുക്കന്മാരും എല്ലാ കനാന്യരും സീദോന്യരും ബാൽ ഹെർമോൻ പർവ്വതം മുതൽ ഹമാത്തിലേക്കുള്ള പ്രവേശനം വരെ ലെബനോൻ പർവ്വതത്തിൽ പാർത്തിരുന്ന ഹിവ്യരും തന്നെ മോശ മുഖാന്തരം യഹോവ അവരുടെ പിതാക്കന്മാരോട് കൽപ്പിച്ച കൽപ്പനകൾ അനുസരിക്കുമോ എന്ന് അവരെ കൊണ്ട് ഇസ്രായേലിനെ പരീക്ഷിച്ചറിയുവാനായിരുന്നു ഇവരെ വച്ചിരുന്നത്. കനാന്യർ, ഹിത്യർ, അമോര്യർ, പെരിസ്യർ, ഹിവ്യർ, യെബൂസ്യർ എന്നിവരുടെ ഇടയിൽ ഇസ്രായേൽ മക്കൾ പാർത്തു. അവരുടെ പുത്രിമാരെ തങ്ങൾക്ക് ഭാര്യമാരായിട്ട് എടുക്കുകയും തങ്ങളുടെ പുത്രിമാരെ അവരുടെ പുത്രന്മാർക്ക് കൊടുക്കുകയും അവരുടെ ദേവന്മാരെ സേവിക്കുകയും ചെയ്തു. ഇങ്ങനെ ഇസ്രായേൽ മക്കൾ യഹോവയ്ക്ക് അനിഷ്ടമായുള്ളത് ചെയ്ത് തങ്ങളുടെ ദൈവമായ യഹോവയെ മറന്ന് ബാൽ വിഗ്രഹങ്ങളെയും അശേരാ പ്രതിഷ്ഠകളെയും സേവിച്ചു. അതുകൊണ്ട് യഹോവയുടെ കോപം ഇസ്രായേലിന്റെ നേരെ ജ്വലിച്ചു. ദൈവം തൻ്റെ ജനത്തെ പരീക്ഷിക്കുവാനായിട്ട് അവരെ പല ജാതികളുടെ ഇടയിലൂടെ കടത്തിവിട്ടു. അവരുടെ ഇടയിൽ പാർക്കുവാൻ തക്കവണ്ണം ദൈവം അവരെ ഇടയാക്കി തീർത്തു. എന്തിനാണ്? തിരഞ്ഞെടുക്കപ്പെട്ട ജനം, ദൈവത്തിൻ്റെ എഴുതപ്പെട്ട കൽപ്പന ലഭിച്ച ദൈവജനം, കൽപ്പനയോ നിയമങ്ങളോ ഇല്ലാത്ത ജാതികളുടെ ഇടയിൽ പാർക്കുമ്പോൾ തങ്ങൾക്ക് വിടുതലും രക്ഷയും തങ്ങളുടെ മുമ്പിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവൃത്തികളും ചെയ്തവനാകുന്ന ദൈവത്തെ, തങ്ങളെ പോറ്റുവാനും നടത്തുവാനും ശക്തനായ ദൈവത്തെ, അവൻ്റെ ചട്ടങ്ങളെ അവർ പ്രമാണിക്കുമോ ഇല്ലയോ എന്ന് അറിയേണ്ടുന്നതിന് ദൈവം അവരെ ജാതികളുടെ ഇടയിൽ പാർക്കുമാറാക്കി. എന്നാൽ സംഭവിച്ചത് നാം കണ്ടു. അവർ തങ്ങളുടെ പുത്രിമാരെ അവർക്ക് കൊടുക്കുകയും അവരുടെ പുത്രിമാരെ ഇങ്ങോട്ടെടുക്കുകയും അവരുടെ ദേവന്മാരെ അവർ ആരാധിക്കുകയും ചെയ്തു. അങ്ങനെ ഇസ്രായേൽ ജനം
ദൈവവചനത്തിന് വിരോധമായി നിന്റെ ദൈവമായ കർത്താവ് ഞാനാകുന്നു, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്ക് ഉണ്ടാകരുതെന്ന ഒന്നാമത്തെ കൽപ്പനയെ തന്നെ ലംഘിച്ചുകൊണ്ട് ബാലിനെയും അശേര പ്രതിഷ്ഠയെയും പോയി വണങ്ങുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. ഇന്ന് എന്നെ കേൾക്കുന്ന ദൈവജനമേ, കുഞ്ഞാടിൻ്റെ രക്തത്താൽ കഴുകൽ പ്രാപിപ്പാൻ സ്വർഗത്തിലെ ദൈവം നമുക്ക് കൃപ തന്നു. ദൈവം നമ്മളെ ഫറവോയുടെ കയ്യിൽ നിന്ന് വിടുവിച്ച് വാഗ്ദത്ത നാടാകുന്ന നിത്യത എന്ന ദേശത്തിലേക്ക് ഉള്ള മരുഭൂ പ്രയാണത്തിൽ നമ്മളെ ഈ പുതിയ നിയമത്തിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നാം ഈ നടന്നു പോകുമ്പോൾ നമ്മളെ വിളിച്ച് വേർതിരിച്ച് ഫറവോയുടെ രാജ്യത്തിൽ നിന്നും അഥവാ സാത്താന്റെ രാജ്യത്തിൽ നിന്നും നമ്മളെ വിടുവിച്ച് കർത്താവ് ദൈവത്തിൻ്റെ രാജ്യത്തിനകത്ത് നമ്മളെ ആക്കി ഈ ഭൂമിയിൽ വെച്ചിരിക്കുകയാണ്. ഈ വക്രതയും കോട്ടവും നിറഞ്ഞ് ഈ ഭൂമിയിൽ തന്നെ ദൈവരാജ്യമുണ്ട്, ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ തന്നെ ഉണ്ട്. പ്രൈസ് ലോർഡ്. നമ്മളെ വിളിച്ചു വേർതിരിച്ച് കർത്താവിൻ്റെ രാജ്യത്തിനകത്ത് ആക്കി വെച്ചിട്ട് ഈ രാജ്യവും നമ്മളെയും ഈ വക്രത നിറഞ്ഞ ഈ ലോകത്തിൻ്റെ നടുവിൽ കർത്താവ് ആക്കി വെച്ചിരിക്കുകയാണ്. ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, നീ ദേശത്തിൻ്റെ ഏത് കോണിലാണ് ഇരിക്കുന്നത് എങ്കിലും ആ പാർക്കുന്ന ദേശത്തിൻ്റെ നടുവിൽ കർത്താവിൻ്റെ നാമ മഹത്വത്തിനായിട്ട് ദൈവം വിളിച്ചു വേർതിരിച്ച് മാറ്റി നിർത്തിയിരിക്കുകയാണ്. നാം പാർക്കുന്ന ദേശം എവിടെയായിരുന്നാലും ആ ദേശത്തിൻ്റേത് ആയിട്ടുള്ള ആചാരങ്ങളോ കൾട്ടുകളോ അല്ല തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ദൈവജനത്തിൻ്റെ ജീവിതത്തിൽ ആയിരിക്കേണ്ടുന്നത്. തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ദൈവജനത്തിന് നടക്കുവാനും പാലിക്കുവാനും ആചരിക്കുവാനും സ്വർഗത്തിലെ ദൈവം അവൻ്റെ മാറ്റമില്ലാത്ത തിരുവചനങ്ങളെ തൻ്റെ ദാസന്മാരിലൂടെ നമുക്ക് നൽകിയിരിക്കുന്നു. ഏത് ദേശത്ത് നാം ആയിരുന്നാലും ഏതവസ്ഥയിൽ നാം ആയിരുന്നാലും അവിടെ നിന്നൊന്നും നമ്മളിലേക്ക് കടന്നു വരുവാൻ ഒരിക്കലും ഇടയായിത്തീരരുത്. കർത്താവായ യേശു ക്രിസ്തുവും പുതിയ നിയമസഭയിൽ അപ്പസ്തോലന്മാരും അവരിൽ നിന്ന് ലോകത്തിലേക്ക് കൊടുക്കുവാനേ അവർക്കുണ്ടായിരുന്നുള്ളൂ. ലോകത്തിൽ നിന്നൊന്നും അവരിലേക്ക് എടുക്കുവാൻ ഇല്ലായിരുന്നു. സ്തോത്രം. നാമും കർത്താവ് നമ്മളെ വിളിച്ചു വേർതിരിച്ചാക്കി വെച്ചിരിക്കുന്നത് എന്നിലും നിങ്ങളിലും വ്യാപരിക്കുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ ശക്തിയാണ്. നമ്മൾ അറിഞ്ഞ ദൈവത്തിൻ്റെ സ്നേഹവും നമ്മൾ അറിഞ്ഞ ദൈവത്തിൻ്റെ കരുതലും നമുക്ക് ലഭിച്ച ദൈവത്തിൻ്റെ സാക്ഷ്യവും നാം പാർക്കുന്ന ദേശത്തും നമ്മളോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന സകല വ്യക്തി ജീവിതങ്ങളിലേക്കും നമ്മളിൽ നിന്ന് പകരപ്പെടണമെന്ന് സ്വർഗത്തിലെ ദൈവം നമ്മളിൽ ആഗ്രഹിക്കുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് ലോകത്തിൽ കാണുന്നത് ലോകം ദൈവമക്കളിലേക്ക് കടന്നു വരികയാണ്. ലോകം സഭയുടെ ഉള്ളിലേക്ക് കടന്നു വരികയാണ്. ലോകത്തിൻ്റെ ആചാരങ്ങൾ അനുഷ്ഠാനങ്ങൾ ഇതൊന്നും ചെയ്യുന്നത് തെറ്റല്ല എന്ന് നമ്മൾ തന്നെ നമ്മുടെ ഹൃദയത്തിൽ പറഞ്ഞ് സഭകൾക്കുള്ളിൽ ആത്മീക ജീവിതങ്ങളുടെ ഉള്ളിൽ ലോകം കടന്നു വരികയാണ്. ഞാൻ ഒന്ന് പറയട്ടെ, നാം പോലും അറിയാതെ ബാലിന് നാം ഇടം കൊടുക്കുകയാണെന്ന സത്യം മറന്നു പോകരുത്. നമ്മിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് പകരപ്പെടണം. നീ മലമുകളിലിരിക്കുന്ന പട്ടണം പോലെയും തണ്ടിന്മേൽ വിളങ്ങുന്ന വിളക്ക് പോലെയും ദേശത്തിൻ്റെ നടുവിൽ ആയിരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. നിന്റെ നല്ല പ്രവൃത്തികളെ കണ്ടിട്ട് അവർ സ്വർഗസ്ഥനായ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ഇടയായിത്തീരണമെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നു. പ്രൈസ്തവം. അവരുടെ ആചാരങ്ങൾ നാം എടുക്കുകയല്ല, അവരുടെ വഴികൾ നാം സ്വീകരിക്കുകയല്ല, അവരെ നമ്മളിലേക്ക് തിരിക്കുവാൻ തക്കവണ്ണം സ്വർഗത്തിലെ ദൈവം ഹല്ലേലൂയ നമ്മളിലൂടെ പ്രവർത്തിക്കുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രൈസ് ലോർഡ്. മൂന്നാമത് ഒരു കാര്യം കൂടെ വേഗത്തിൽ പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സ്തോത്രം. ഈ രണ്ട് കാര്യങ്ങൾ, ഒന്ന് മോഹം, ലോകം, ജഡം, കൺമോഹം, ഇവയൊക്കെയും നമ്മളെ പാപത്തിലേക്ക് ബാലിനെ മുട്ടുമടക്കുവാൻ ഇടയാക്കി തീർക്കുന്നു. രണ്ട്, നാം പാർക്കുന്ന ദേശങ്ങളിലെ ആചാരങ്ങൾ അനുഷ്ഠാനങ്ങൾ നമ്മിലേക്ക് കടന്നു വന്ന് നാം പോലും അറിയാതെ ബാലിനെ മുട്ടുമടക്കുവാൻ ഇടയായിത്തീരുന്നു. മൂന്നാമത്തേത്,
നമ്മുടെ ജീവിതത്തിൽ കടന്നുവരുന്ന പ്രതികൂലങ്ങൾ, പ്രതിസന്ധികൾ നാം പോലും അറിയാതെ ബാലിൻ്റെ മുമ്പിൽ നമ്മളെ മുട്ടുമടക്കുവാനിടയാക്കി തീർക്കുന്നു. ഞാൻ വേദപുസ്തക ഭാഗം വായിക്കുന്നില്ല, നമുക്ക് നന്നായി അറിയാം ദാനിയേലിൻ്റെ പ്രവചന പുസ്തകത്തിൽ രണ്ട് പ്രാവശ്യം ദാനിയേൽ പരീക്ഷിക്കപ്പെടുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ശദ്രക്കും മേശക്കും അബേദനോഗവും നബുക്കദ്നേസറിൻ്റെ മുമ്പിൽ ആ സ്വർണബിംബത്തെ വീണ് നമസ്കരിക്കാതിരുന്നതിനാൽ തീച്ചൂളയ്ക്കകത്ത് അകപ്പെട്ടു പോകുന്ന അവസ്ഥ നമുക്ക് കാണുവാൻ സാധിക്കും. നബുക്കദ്നേസർ അവരോട് സംസാരിക്കുമ്പോൾ അവർ പറഞ്ഞത്, നബുക്കദ്നേസറെ ഇതിന് ഉത്തരം പറയേണ്ടുന്ന ആവശ്യമില്ല, ഞങ്ങൾ സേവിച്ചു നിൽക്കുന്ന ദൈവം ഞങ്ങളെ വിടുവിപ്പാൻ കഴിയും, കഴിഞ്ഞാലും കഴിഞ്ഞില്ലെങ്കിൽ സ്തോത്രം. രാജാവിൻ്റെ ദേവന്മാരെയോ രാജാവിൻ്റെ ഈ സ്വർണബിംബത്തെയോ ഞങ്ങൾ സേവിക്കുക ഇല്ല എന്ന് പ്രതിസന്ധിയുടെയും പ്രതികൂലത്തിൻ്റെയും നടുവിൽ ധൈര്യത്തോടെ വിളിച്ചു പറഞ്ഞ് ആ വിഗ്രഹത്തെ നമസ്കരിക്കാതെ ജീവനുള്ള ദൈവത്തെ മാത്രം നമസ്കരിപ്പാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. ദാനിയേലിൻ്റെ ജീവിതത്തിൽ ഒറ്റയ്ക്ക് സംഭവിച്ചത് 30 ദിവസം നബുക്കദ്നേസർ എന്ന് പറയുന്ന രാജാവിനോടല്ലാതെ ആരോടും പ്രാർത്ഥിക്കുവാൻ പാടില്ല എന്ന് വിരോധമായ രേഖ എഴുതിച്ചപ്പോഴും ജീവനുള്ള ദൈവത്തിൻ്റെ പ്രമാണം ഉള്ളിലുള്ള ദൈവവൈദ്യൻ 3 നേരവും ദൈവത്തോട് പ്രാർത്ഥിച്ചു. സ്തോത്രം. എന്നാൽ ഈ തീച്ചുളയുടെ നടുവിലും സിംഹത്തിൻ്റെ കൂട്ടിലും വിടുവിപ്പാൻ ശക്തനായ ദൈവം, തൻ്റെ പ്രമാണങ്ങളെ കാക്കുന്നവർക്കെന്നും പരിചയം പലകയുമാകുന്ന ദൈവം അവനെ വിടുവിപ്പാൻ തക്കവണ്ണം ഇടയായിത്തീർന്നത് നമുക്കറിയാം. ഇന്നെന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, ജീവിതത്തിൽ പ്രതികൂല സാഹചര്യങ്ങൾ നേരിടുമ്പോൾ ദൈവവചനത്തിന് വിരോധമായി നമ്മുടെ ചിന്തയും മനസ്സും പ്രവൃത്തികളും കടന്നു പോയിട്ടുണ്ടോ എന്ന് നാം നമ്മെ തന്നെ ശോധന ചെയ്യണമെന്ന് ഇന്ന് പകൽക്കാലം ഞാൻ ഓർമ്മിപ്പിക്കുന്നു. പ്രൈസ് ദ ലോർഡ്. ഹല്ലേലൂയ. നാം പോലും അറിയാതെ നമ്മുടെ വാക്കുകൾ കൊണ്ടും നാം പോലും അറിയാതെ നമ്മുടെ പ്രവൃത്തികൾ കൊണ്ടും അത്യുന്നതനാകുന്ന ദൈവത്തിൻ്റെ നാമത്തെ, അവൻ്റെ വചനത്തെ തള്ളിക്കളയുവാൻ നമ്മുടെ ജീവിതത്തിൽ ഇടയായി തീർന്നിട്ടുണ്ടോ? ഇത് സാത്താൻ്റെ തന്ത്രമാണ്. ദൈവത്തെക്കാൾ ഉപരിയായി, ദൈവത്തിൻ്റെ വചനത്തിന് വിരോധമായി ബാലിൻ്റെ മുമ്പിൽ മുട്ടുമടപ്പിക്കുവാൻ നമ്മളെ കൊണ്ട് ചെയ്യിക്കുന്ന, നടത്തിക്കുന്ന, നമ്മുടെ മുമ്പിലിടുന്ന പ്രതികൂലങ്ങളാണ് എന്ന് നാം മറന്നു പോകരുത്. ഇന്ന് എന്നെ കേൾക്കുന്ന ദൈവജനമേ, കർത്താവ് ഇന്ന് പകൽക്കാലം ഈ വചനങ്ങളിലൂടെ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്, നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം. ഒന്നാമത് നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണം. ഈ രണ്ട് കൽപ്പനയ്ക്കുള്ളിൽ സകല ന്യായ പ്രമാണങ്ങളും അടങ്ങിയിരിക്കുന്നു എന്ന് കർത്താവിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നു. ദൈവത്തെക്കാൾ ഉപരിയായി എന്തിനെ നാം സ്നേഹിക്കുവാൻ കൂടുതൽ താല്പര്യം കാണിക്കുവാൻ നാം കടന്നു പോകുന്നുവോ? പുതിയ നിയമത്തിൽ വിഗ്രഹമല്ലാതെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ കടന്നു വരുന്ന ഒരു ബാൽ വിഗ്രഹമായി നമ്മളെ സേവിപ്പാൻ സാത്താനിടുന്ന തന്ത്രങ്ങളോട് ദൈവജനം പോരാടി അന്ത്യം വരെയും പോരാടി ജീവിക്കേണ്ടുന്ന ക്രിസ്തീയ ജീവിതത്തിൽ ക്രിസ്തുവിൻ്റെ നല്ല പോരാളിയായി ജീവിപ്പാൻ ദൈവം നമ്മളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ സർവായുധ വർഗങ്ങളെ എടുത്ത് ധരിച്ചുകൊണ്ട് സാത്താൻ്റെ തന്ത്രങ്ങളോട് പോരാടുവാൻ എല്ലാ ദൈവജനവും അന്ത്യകാലത്തിൻ്റെ അവസാന നാഴികയിൽ നാം ആയിരിക്കുമ്പോൾ ഉത്സാഹിക്കണമെന്ന് ഈ വചനങ്ങളാൽ ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ ഓർമ്മിപ്പിക്കട്ടെ. സ്തോത്രം. ഇതുകൊണ്ട് ദൈവം നമ്മളെ തള്ളിക്കളഞ്ഞെന്നും നമ്മളെ രക്ഷിക്കുകയില്ല എന്ന് അല്ല, ദൈവത്തിനു വേണ്ടി തീഷ്ണതയും ഉത്സാഹവും ഹല്ലേലൂയ ഉള്ള ഒരു ജനമായി അവൻ്റെ മടങ്ങിവരവിൻ്റെ പ്രത്യാശയോടെ കാത്തിരിക്കുന്നവരായി ജീവിക്കുവാൻ ദൈവം ഈ വചനത്തിലൂടെ നമ്മളെ ഉത്സാഹിപ്പിക്കട്ടെ, പ്രോത്സാഹിപ്പിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സ്തോത്രം. ബാലിന് മുട്ടുമടക്കുന്നവരെ അല്ല ദൈവത്തിന് വേണ്ടത്. ദൈവത്തിന് വേണ്ടി ഏത് പ്രതിസന്ധിയിലും ഉറച്ചു നിൽപ്പാൻ കഴിവുള്ളവരെയാണ് ദൈവത്തിന് വേണ്ടത്. സ്തോത്രം. സത്യം കൊണ്ട് അരമുറുക്കി, നീതി എന്ന കവചം ധരിച്ച്,
സമാധാന സുവിശേഷത്തിന് ഒരുക്കം പാദരക്ഷയാണിഞ്ഞ് സഹോപരിദുഷ്ടന്റെ കോരമ്പുകളെ കെടുപ്പാൻ തക്കവണ്ണം വിശ്വാസം എന്ന പരിചയെടുത്തുകൊണ്ട് രക്ഷയെന്ന ശിരസ്ത്രവും ആത്മാവിന്റെ വചനമെന്ന ആത്മാവിന്റെ വാളും കയ്യിലേന്തി സദാസമയം പ്രാർത്ഥനയോടുകൂടെ കർത്താവിന്റെ സന്നിധിയിൽ അവന്റെ മടങ്ങിവരവിന്റെ പ്രത്യാശയിൽ ഹാലലൂയ നമ്മളോട് പോരാടിക്കൊണ്ടിരിക്കുന്ന ദുഷ്ടന്റെ തന്ത്രങ്ങളോട് എതിർത്ത് നിൽപ്പാൻ സ്വർഗത്തിലെ ദൈവം നമ്മളെ സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അല്പസമയം നമുക്ക് ഒരുമിച്ച് വചനം ധ്യാനിപ്പാൻ. സ്വർഗത്തിലെ ദൈവം നമ്മളെ ഒരുമിച്ച് സഹായിച്ചതിനായി സ്തോത്രം. നമുക്ക് ഒരു നിമിഷം നമ്മുടെ കണ്ണുകളെ അടയ്ക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ഈ നല്ല സമയത്ത് അങ്ങയുടെ വചനങ്ങളെ ഒരുമിച്ച് ധ്യാനിപ്പാൻ അവിടുന്ന് ഞങ്ങൾക്ക് നൽകിയ വലിയ കൃപയ്ക്കായി സ്തോത്രം. ഇത് ഞങ്ങളുടെ ജീവിതങ്ങളിൽ വലിയ അനുഗ്രഹത്തിനും വിടുതലിനും തീഷ്ണതയും ഉത്സാഹവും എരിവുമുള്ള ഒരു സ്വന്തം ജനമാക്കി നിനക്ക് വേണ്ടി നിന്റെ വരവൻ പ്രത്യാശയിൽ കാത്തിരിപ്പാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. വിശ്വസ്തർ കുറഞ്ഞു പോകുന്ന ഈ ലോകത്തിൽ വിശ്വസ്തതയോടെ നിന്റെ നാമമഹത്വത്തിനായി ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. നിന്റെ വചനം ഞങ്ങൾക്ക് അനുഗ്രഹമാക്കി തീർക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനകളെ അങ്ങ് കേട്ടതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.